ഒരാൾക്ക് മാത്രമേ തന്നെ വധിക്കാൻ കഴിയാവൂ എന്ന് വരം നേടി. മരിച്ചുപോയ അമ്മയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടി അരുണാസുരൻ പഞ്ചഭൂതങ്ങളെ തടവിലാക്കി. എന്നാൽ ശിവന് മാത്രമേ അമ്മയുടെ പുനരുജ്ജീവനം സാധ്യമാവൂ എന്ന് ദേവന്മാർ അരുണാസുരനെ അറിയിച്ചു. ദേവീഭക്തനായ അരുണാസുരൻ പാർവതീദേവിയെ തൻ്റെ രാജ്യത്തേക്ക് ക്ഷണിച്ചു വരുത്തി തൻ്റെ അമ്മയെ പുനരുജ്ജീവിപ്പിക്കണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ ദേവി അരുണാസുരനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിച്ചു. പക്ഷേ അത് മനസ്സിലാക്കുവാൻ അരുണാസുരൻ തയ്യാറായില്ല. പാർവതീദേവി അമ്മയെ പുനരുജ്ജീവിപ്പിച്ചു. എന്നാൽ അമ്മ ആഗ്രഹിച്ചത് മോക്ഷമായിരുന്നു. ദേവി അമ്മയ്ക്ക് മോക്ഷം കൊടുത്തു. ഇതുകണ്ട് കോപാകുലനായ അരുണാസുരൻ ദേവന്മാരെ ആക്രമിക്കുവാൻ തുടങ്ങി. ദേവന്മാരെ രക്ഷിക്കുവാനായി മഹാദേവൻ പ്രത്യക്ഷ ബ്രഹ്മദേവനിൽ നിന്ന് കിട്ടിയ വരത്തിൽ അഹങ്കരിച്ച അരുണാസുരൻ ശിവനെയും ആക്രമിക്കുവാൻ തുടങ്ങി. മഹാദേവൻ അരുണാസുരനെ കൊല്ലാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ പാർവതി ദേവി ആദിപരാശക്തിയുടെ രൂപം കൈക്കൊണ്ട് അരുണാസുരനെ നിഗ്രഹിച്ചു. ചതിച്ചത് ഞാനല്ല, നിന്റെ ആഗ്രഹങ്ങളും ചിന്തകളുമാണ്. നീ നിന്റെ അമ്മയെ പുനർജീവിപ്പിച്ചു നല്ലൊരു മകനാണെന്ന് കാണിക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ അത് സാധ്യമല്ല അരുണാസുര. അമ്മയുടെ വാത്സല്യം അറിയാത്ത നിങ്ങൾ എങ്ങനെ എന്റെ അമ്മയെ പുനരുജീവിപ്പിക്കും? അരുണാസുര, നിന്റെ വാക്കുകൾ അതിൽ കടക്കുന്നു. മഹാദേവനാണത്രേ, നിങ്ങളുടെ ഭാര്യയെ ഞാൻ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കില്ല. അരുണാസുര, നിന്റെ അന്ത്യമെടുത്തിരിക്കും. ഹേ മഹാദേവ, നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ കഴിയില്ല. നിങ്ങളെ നാം എന്റെ ദേശത്തേക്ക് ക്ഷണിച്ചിട്ടില്ല. എന്നാൽ
பண்டிகை சரிப்படுது.